അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം, അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം. യേശു വന്ന, യേശു തൊട്ട, യേശു വന്ന, യേശു തൊട്ട, പാപമെല്ലാം മാറിപ്പോകും, ശാപമെല്ലാം തീർന്നു പോകും. അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം, അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതാകുന്നു വാഗ്ദത്തം, അത് ഓ നിത്യജീവൻ തന്നെ. ഇതാകുന്നു വാഗ്ദത്തം, അത് ഓ നിത്യജീവൻ തന്നെ. അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം, അത്ഭുതങ്ങൾ സാധാരണം, അടയാളങ്ങൾ സാധാരണം. ടി വി പ്രേക്ഷക സംഗമം തിരുവല്ലയിൽ സെപ്റ്റംബർ 24 ചൊവ്വാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം MDM ജൂബിലി ഹാൾ, തിരുമൂലപുരം. ടി വി പ്രേക്ഷക സംഗമം തൃശൂരിൽ സെപ്റ്റംബർ 25 ബുധനാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം കമ്മ്യൂണിറ്റി ഹാൾ, നെഹ്റു നഗർ, കുരിയച്ചിറ, തൃശൂർ. ടി വി പ്രേക്ഷക സംഗമം എറണാകുളത്ത് സെപ്റ്റംബർ 26 വ്യാഴാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം ടൗൺ ഹാൾ, നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം. കർത്താവിൻ്റെ വന്ദ്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം കൂടെ കർത്താവ് നമുക്ക് തന്നതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മൾ ഇരുട്ടിന് ചിലത് ചെയ്യുവാൻ കഴിയുന്നു എന്ന്, അല്ലെങ്കിൽ പിശാച് അത് ചെയ്യുന്നു, അല്ലെങ്കിൽ അനർത്ഥം അങ്ങനെ വന്നു എന്ന് പറയുന്നവരാണ് പലപ്പോഴും. എന്നാൽ നമ്മളെ ദൈവം വിളിച്ചു വേർതിരിച്ചത് എന്തിനാണെന്നറിയോ? അതിന്മേൽ ഒരു ജയമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ഇരുട്ടിന് എന്ത് ചെയ്യാൻ കഴിയുമോ അതിൻ്റെ എത്രയോ മടങ്ങ് ദൈവമക്കൾക്ക് ചെയ്യുവാനായി കഴിയും. എന്നാൽ പലപ്പോഴും നമ്മൾ പോരാടുക, അല്ലെങ്കിൽ അതിനെ ജയിക്കുക, അതിന്മേലൊരു പരിശ്രമത്തെയാണ് നമ്മൾ കാണുന്നത്. കഴിയുമോ ഇല്ലയോ, ജയിക്കാൻ കഴിയുമോ, പരാജയമുണ്ടാകുമോ, അതിന്മേലൊരു വലിയ പരിശ്രമത്തെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇന്നത്തെ മെസ്സേജ് കേൾക്കുമ്പോൾ എങ്ങനെയാണ്, ഏത് വിധത്തിലാണ് കർത്താവിൻ്റെ മക്കളായിരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായൊരു ബോധമുണ്ടാകും. നമുക്ക് ആ മെസ്സേജിലേക്ക് പോകാം. ബൈബിൾ പറയുക, അവർ പാമ്പിനെ പിടിച്ചെടുക്കും. ബൈബിൾ എഴുതിയിരിക്കുന്ന കാര്യമാ, വിഷകരമായി കുടിച്ചാൽ അവർക്ക് ഹാനി വരത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനൊരു കാര്യം കാണാനില്ല. നിങ്ങൾ ഒരു സെന്റ് പാട്രിക് എന്ന് പറഞ്ഞ ദൈവദാസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സെന്റ് പാട്രിക്, നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോവും എല്ലാ കാര്യ ഡീറ്റെയിലുകളുണ്ട്. 300 കൊല്ലങ്ങൾക്കും 200 കൊല്ലങ്ങൾക്കും മുമ്പ് ജീവിച്ചിരുന്നയാളാണ്. ഇന്ന് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും പ്രശസ്തനായ ഒരാളുകളിലൊരാൾ. അദ്ദേഹം അയർലൻഡിലെ ആയിരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു അമ്മയുടെ ഒരാളുടെ കുഞ്ഞിനെ പാമ്പ് പിടിച്ചു. ആ പാമ്പിനെ തിരിച്ചു കൊണ്ടുവന്ന് ആ മോനെ സൗഖ്യമാക്കിയതിന് ശേഷം ആ പാമ്പിനെ എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഈ രാജ്യത്ത് നീ കയറരുതെന്ന്. ഇതുവരെ ആ രാജ്യത്ത് പാമ്പില്ല, അന്ന് പോയതാണ്, ഇപ്പോഴും ഇല്ല. ഏയ്, നമ്മൾ കഥ അദ്ദേഹത്തിൻ്റെ കഥകളിലൊന്ന് ഞാൻ കേട്ടിട്ടുള്ളത് പറയട്ടെ. നിങ്ങൾക്ക് കേൾക്കുന്ന ആരുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കഥകളിലൊന്ന്, അദ്ദേഹത്തിൻ്റെ ഇതുപോലെ അദ്ദേഹം അത്ഭുതങ്ങൾ ചെയ്യുന്നു കണ്ടപ്പോൾ അവിടെയുള്ള രാജാവ് തന്നെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, എൻ്റെ മോൻ മരിച്ചിട്ട് ഇത്രയും ആഴ്ചകളായി, തനിക്ക് ജീവിപ്പിക്കാവോ? പാട്രിക് പറഞ്ഞ് യെസ് എന്ന് പറഞ്ഞു. അദ്ദേഹം ചെയ്തത്, ഇപ്പോഴും ചരിത്രം പറയുന്നത്, ആ ശവകുടീരത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ സൈൻ അതിൻ്റെ മേലിട്ടു. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. ആ ശവകുടീരത്തിൻ്റെ മേൽ സൈൻ ഇട്ടിട്ട് കളറ് വിളിക്കാൻ പറഞ്ഞു. കളറ് വിളിച്ചോടുകൂടി യവനക്കാരൻ തിരിച്ചു വന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ കഥകളിലുള്ള കാര്യമാണ്. പക്ഷെ കഥകളിലല്ല, യാഥാർത്ഥ്യത്തിൽ ഇത് ആളുകളിൽ നമ്മുടെ ഇടയിൽ നടക്കാൻ പോവുക.
അടുത്തിരിക്കുന്നവരോട് പറയാം, മരണത്തെ ജയിക്കുന്ന, മരണത്തെ വെല്ലുവിളിക്കുന്ന ചിലർ എഴുന്നേൽക്കാൻ പോവുക. പറ മരണത്തെ ജയിക്കുന്ന, മരണത്തെ വെല്ലുവിളിക്കുന്ന, കമോൺ കമോൺ, കൈ അടിച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറ ചിലർ എഴുന്നേൽക്കാൻ പോവുക. എന്റെ കാരണം നിങ്ങളിത് ചെയ്യും. ഈ ഇടയ്ക്ക് ഏറ്റവും ഫേമസ് ആയ ഒരു കാര്യമാണ്, അരുണാചൽ പ്രദേശിൽ പോയി തിരുവനന്തപുരംകാര് പോയി മരിച്ചു. സാത്താൻ സേവയാണെന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം അരുണാചൽ പ്രദേശിന്റെ പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ശക്തമായി മന്ത്രവാദം ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന സ്ഥലം അരുണാചൽ പ്രദേശിലാണ് എന്ന് പറഞ്ഞാൽ, മന്ത്രവാദികളുടെ ക്യാപിറ്റൽ എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊന്ന് എവിടെയുള്ളത്? അരുണാചൽ പ്രദേശിലുള്ളത്. നരബലി പോലും നടക്കും, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കാണാം ആ കാര്യം. വിദേശികൾ പോലും മന്ത്രവാദത്തിന് അരുണാചൽ പ്രദേശ് വരുന്നു. പക്ഷെ ഏറ്റവും ശക്തമായ അരുണാചൽ പ്രദേശിൽ ആണ് ക്രിസ്തീയ വിശ്വാസികൾ ഇന്ന് 90% മാറിയത്. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ഉണർവ് നടന്ന സ്ഥലം അറിയാം നിങ്ങൾക്ക്? കേരളമല്ല, പഞ്ചാബും അല്ല, അരുണാചൽ പ്രദേശാണ്. അവിടെയാണ് ആന്റി ക്രൈസ്റ്റ് ബില്ല് ആദ്യം വന്നത്. പക്ഷെ ഇപ്പോ ആന്റി ക്രൈസ്റ്റ് ബില്ല് വന്നെടുത്ത് 90% ക്രിസ്ത്യൻസ് ആണ് ഉള്ളത്. ഒരു നല്ല ആമീൻ പറ. അതിന്റെ അർത്ഥം ഇവിടെ ഇത്രത്തോളം ഇരുട്ടിന്റെ ശക്തിക്ക് ചിലത് ചെയ്യാൻ പറ്റുമെങ്കിൽ ദൈവമക്കളായ നമ്മൾ അറിയേണ്ടത് എന്ത് ഇരുട്ടിന് കഴിയുന്നുവോ അതിനെ 1000 മടങ്ങായി ദൈവത്തിന് ചെയ്യാൻ പറ്റും. Come on, say amen. യവനക്കാരി എന്നെ കേൾക്കുന്നു, നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സീസൺ ആണ്. നിങ്ങളുടെ അതിന്റെ പ്രത്യേകത പറയാം, നിങ്ങളുടെ ഉള്ളിൽ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും പ്രാധാന്യമുള്ള സമയം, സെക്ഷുവലായ താല്പര്യങ്ങൾ, ജഡീകമായ ആഗ്രഹങ്ങൾ, ആ ആ ആ താല്പര്യങ്ങളുടെ സമയത്ത് ചിലതിനോട് വേണ്ട എന്ന് വെക്കാൻ പ്രയാസമാണ്. ചിലത് കാണണ്ട എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കണ്ടുപോകുമോ? ചിലതിനോട് നമ്മുടെ മനസ്സ് അട്രാക്റ്റഡ് ആകും. അവിടെ നിങ്ങൾ ആരെങ്കിലും ഡെഡിക്കേറ്റഡ് ആകുന്നുവെങ്കിൽ ദൈവം വ്യത്യസ്തമായ ചിലതിനെ ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. എന്റെ കൂടെ ഉള്ള കൂട്ടുകാരെ എന്നോട് പറയുമായിരുന്നു, എടാ ഞങ്ങളൊക്കെ ഈ സമയത്ത് കള്ളും കുടിച്ച് ചിലത് അത്യാവശ്യത്തിന് ചിലതൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നീ ഉപവാസം എന്ന് പറഞ്ഞ് നടന്നോടാന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. കളിയാക്കുന്നവരൊക്കെ ഇപ്പൊ വീട്ടിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ആർ യു ലിസണിങ് ടു മീ എന്ന് പറഞ്ഞ് ഒരു സീസൺ എഴുന്നേക്കാൻ പോകുന്നു. ഇന്ത്യ ഇതുവരെ കണ്ട സീസൺ അല്ല. മരിച്ചവരെ എഴുന്നേൽപ്പിക്കുന്ന, സാത്താന്റെ ശക്തിയോട് വെല്ലുവിളിക്കുന്ന, ദുർശക്തികളെ ഓടിക്കുന്ന അസാധാരണമായ ഒരു കാലഘട്ടം. യവനക്കാരെന്ന് പറയുമ്പോ കല്യാണം കഴിക്കുന്നവരെ, കല്യാണം കഴിക്കാത്തവരെ മാത്രം ചിന്തിച്ചല്ല ഞാൻ പറഞ്ഞ കേട്ടോ. കല്യാണം കഴിച്ച ഞങ്ങളെ പോലത്തെ ഉള്ള ആളുകളും യവനക്കാരാ. അങ്ങനെയല്ലേ? ഒന്ന് കൈയടിച്ചു രാമയൻ പറഞ്ഞു, ഈ സീസൺ എനിക്കുള്ളതാണ്, ഈ സീസൺ എനിക്കുള്ളതാണ്, ഈ സീസൺ എനിക്കുള്ളതാണ്. നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോഴേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഒരു കഥ വായിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് കണ്ടോ. അപ്പോസ്തല പ്രവൃത്തി 18:10 പൗലോസിന്റെ അടുക്കൽ കർത്താവ് സ്വപ്നത്തിൽ, പൗലോസെ മിണ്ടാതിരിക്കരുത്, വായിച്ചിട്ടുണ്ടോ? പൗലോസെ മിണ്ടാതിരിക്കരുത്, എന്നെ പ്രസംഗിക്കണം. ഞാൻ ചോദിക്കാറുണ്ട്, കർത്താവ് പൗലോസ് മിണ്ടാതിരുന്ന നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? പൗലോസിനോട് പറയുവാ പ്രസംഗിക്കണം, മിണ്ടാതിരിക്കരുതെന്ന്. ഇപ്പൊ ഞാൻ ചോദിച്ചു, കർത്താവെ പൗലോസിനോട് പോയിട്ട് നീ എന്താ പ്രസംഗിക്കണം മിണ്ടാതിരിക്കരുതെന്ന് പറയുന്നേ? വേറെ ആളെങ്കിലും വിട്ടാ പോരെ? കർത്താവ് പറഞ്ഞു, എനിക്കൊരു വേറെ പൗലോസ് ഇല്ല. അവൻ ചെയ്യുന്നത് നിനക്ക് പകരം വേറൊരാളില്ലെന്ന. കൂടെ ഉണ്ടെങ്കിൽ പറ, നിന്നെ വിളിച്ച സ്ഥലത്ത് വേറെ ആളെ ആക്കാൻ ഒക്കത്തില്ലെന്ന. എന്റെ കൂടെ ഉണ്ടെങ്കിൽ കൈ അടിച്ചു രാമേ പറ, നിന്റെ സ്ഥാനത്ത് വേറെ ആളെ ആക്കാൻ ഒക്കത്തില്ല. Rise up and shine for him. അടുത്തിരിക്കുന്നവരോട് പറ, മിണ്ടാതിരിക്കരുത്, പ്രസംഗിക്കണം. നിനക്ക് പകരം വേറൊരാളില്ല. നിന്റെ ഓഫീസിൽ ജോൺ ദാരുവിന് വരാനൊക്കത്തില്ല. നീ പോകുന്ന ഗവൺമെന്റ് സ്ഥാപനത്തിൽ എനിക്ക് വരാൻ പറ്റത്തില്ല. നിന്റെ ബിസിനസ് സ്ഥാപനത്തിൽ എനിക്ക് ഇടയില്ല. നിന്റെ ജോലിക്കാരോട് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പക്ഷെ നീ പറഞ്ഞാൽ അവർ യേശുവിനെ സ്വീകരിക്കും.
എനിക്ക് എന്റെ കൂടെ ഉള്ള അശോകം ബ്രദറിനെ ഇഷ്ടമാ. ഞാൻ അശോകം ബ്രദറിനെ കണ്ട ദിവസം എന്റെ കൂടെ നിൽക്കുന്ന സൗരന്മാരോട് പറഞ്ഞു, ആ മനുഷ്യനെ പിടിച്ചോണമെന്ന്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ കണ്ട കാശ് കാരണമെന്ന് എനിക്ക് മനസ്സിലായില്ലേ, പിന്നീട് മനസ്സിലെ സമ്പത്തൊക്കെ ഉള്ള ആളാന്ന്. ഹാർട്ട് എന്ന് പറയുവോ, ഞാനൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഞാനൊരു ദൈവ മനുഷ്യനാണ്, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. അദ്ദേഹത്തിന് സമ്പത്തുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അദ്ദേഹത്തിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആത്മാക്കളെ കൊണ്ടുവരാനുള്ള ഒരു കൃപ മനുഷ്യൻ്റെ മേലുണ്ടെന്ന്. ഞാൻ എനിക്ക് തോന്നി ഏറ്റവും ആദ്യം വിഷ്ണുവിനോടാ പറഞ്ഞു, വിഷ്ണു അദ്ദേഹത്തെ പോയി പരിചയപ്പെട്ടോണം, അദ്ദേഹത്തിന്റെ കൂടെ ആത്മാക്കൾ ഒഴുകാൻ പോവാ. കാരണം അത് സുവിശേഷത്തിന്റെ ആത്മാവാ. ചില ആളുകളെ കാണുമ്പോ ഞാൻ ഇവനോട് പറയും, ആ ആളെ വിടരുത്, അത് സുവിശേഷത്തിന്റെ ആത്മാവുള്ളയാളാ. നിങ്ങളിൽ ചിലർ അങ്ങനെ എഴുന്നേൽക്കട്ടെ, നിങ്ങളിൽ ചിലർ അതിനായി എഴുന്നേൽക്കട്ടെ. അടുത്ത വാചകം പറഞ്ഞു കേട്ടോ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, പ്രസംഗിക്കുന്ന നിന്റെ കൂടെ അവനുണ്ട്. അടുത്ത വാചകം കേട്ടോ, ആരും നിന്നെ കൈയേറ്റം ചെയ്യത്തില്ല, നിന്നെ ഒറ്റ ഒരെണ്ണം തൊടത്തില്ല. അടുത്തിരിക്കുന്നവരോട് പറയാം, നിന്നെ ആരും ഒന്നും തൊടത്തില്ല, ഒരാള് നിന്നെ തൊടത്തില്ല. പ്രസംഗിക്കേ. നിങ്ങൾ ശ്രദ്ധിച്ചേ, അവിടെ എഴുതിയിരിക്കുന്ന രീതി കണ്ടോ. ഒരിക്കൽ കർത്താവ് സ്വപ്നത്തിൽ പൗലോസിന്റെ അടുക്കൽ ചെന്നിട്ട്, ഞാൻ നിന്റെ കൂടെ ഉണ്ടടാ, നീ പേടിക്കണ്ട, നീ പ്രസംഗിക്കട എന്ന് പറയുന്ന ഒരു സീനൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾക്ക് എന്താ ചിന്തിക്കാൻ പറ്റുന്നോ ഇല്ലയോ? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് പോയി മോനെ പ്രസംഗിക്കട, നിന്റെ കൂടെ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയും അത് എക്സൈറ്റ്മെന്റാ. പക്ഷെ അതിനേക്കാൾ കൂടി കർത്താവ് സ്വപ്നത്തിൽ വന്നിട്ട് മിണ്ടായിരിക്കല്ലേ പൗലോസേ, ഞാൻ നിന്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു സ്ഥിതി ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോ നമ്മൾ പറയും അത് പൗലോസിന്റെ കാര്യമാണ്, അങ്ങനെയല്ല. കൊളോസിൽ പൗലോസിന്റെ കാര്യം മാത്രമല്ല, കൊർണലോസിന്റെ വീട്ടിൽ ഇതാ ഒരു ദൂതന് ഇറങ്ങിച്ചില്ലെന്ന് എന്നിട്ട് പറയുന്നു, കൊർണലോസെ ഒരാളെ വിളിച്ചു വരുത്തണം, അവന്റെ സുവിശേഷം നീ കേൾക്കണം എന്ന് പറഞ്ഞ ആത്മലോകം അന്ന് വളരെ വളരെ വ്യക്തമായിരുന്നു. ആളുകളുടെ അടുക്കൽ കർത്താവ് ചെല്ലുന്നു, ദൂതന്മാർ ചെല്ലുന്നു, വ്യക്തികൾ ചെല്ലുന്നു, പ്രവാചകന്മാർ ചെല്ലുന്നു, ശുശ്രൂഷകർ ചെല്ലുന്നു. അങ്ങനൊരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് ആ കാലഘട്ടമില്ല, അങ്ങനൊരു അനുഭവം ഇല്ല. നമ്മൾ സഭയും മതവും ഒക്കെ ആയി മാറിപ്പോയി. നിങ്ങൾ ആരെങ്കിലും എന്റെ കൂടെ ഉണ്ടോ? സഭയുടെ അതിർവരമ്പുകളെ പൊട്ടിച്ചിട്ട്, മതത്തിന്റെ അതിർവരമ്പുകളെ പൊട്ടിച്ചിട്ട് യേശുവുമായി നടക്കുന്നവർ എഴുന്നേൽക്കട്ടെ. Come on, hallelujah, hallelujah. Thank you, Jesus. നമുക്ക് അതിലേക്ക് കയറണമെങ്കിൽ യേശു കർത്താവ് പറഞ്ഞു, നീ വീണ്ടും ജനിക്കുന്നുവെങ്കിൽ ദൈവരാജ്യം കാണാൻ, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയത്തില്ല. അപ്പൊ വീണ്ടും ജനിക്കുക, എല്ലാവരും പറ, വീണ്ടും ജനിക്കുക. വീണ്ടും ജനിക്കുന്ന ആളുകൾക്ക് എന്ത് കാണാൻ പറ്റും? കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ ഞങ്ങളെല്ലാം വീണ്ടും ജനിച്ചവരല്ലേ? Are you listening to me? പിന്നെന്താ ഞങ്ങളിൽ ചിലര് കാണാത്തെ? ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. യേശുവിനെ എങ്ങനെയാ നമ്മൾ വീണ്ടും ജനിച്ചത്? യോഹനൻ പറഞ്ഞു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാം. എന്നാൽ അതേ കാര്യം പൗലോസ് പറഞ്ഞോ, പറഞ്ഞു യേശുവിനെ കർത്താവ് ഒന്ന് വായിക്കൊണ്ട് ഏറ്റുപറയണോ. ഞാൻ രണ്ടും കൂടെ ഒന്ന് ചേർത്ത് വായിച്ചു, യേശുവിനെ കർത്താവ് ഒന്ന് ഏറ്റുപറയണമെന്ന് എഴുതിയിരിക്കുന്നിടത്ത് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇഫ് യു അക്നോളജ് and confess എന്നാണ്. അക്നോളജ് എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക, മനസ്സിലാക്കുക. യേശുവിനെ ദൈവമെന്ന് മനസ്സിലാക്കിയിട്ട് ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യണം. യേശുവിനെ ദൈവമാണെന്ന് മനസ്സിലാക്കി. ഏയ്, നിങ്ങൾ വന്നപ്പോ രോഗശാന്തി കിട്ടി, ജോൺ ബ്രദറിന്റെ കൂടെ ചേർന്നു. നിങ്ങൾ വന്നപ്പോ ഒരു വിടുതൽ കിട്ടി, ജോൺ ബ്രദറിന്റെ കൂടെ ചേർന്നു. അല്ലെ സഭയെ വന്നു? ആ അല്ല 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 അല്ല. യേശുവിനെ ദൈവമാണെന്ന് മനസ്സിലാക്കിയിട്ട്, ഉള്ളിൽ മനസ്സിലാക്കിയിട്ട്, വായി കൊണ്ട് ഏറ്റുപറഞ്ഞിട്ട് അവനെ സ്വീകരിക്കണം. അവരാണ് കാണാൻ തുടങ്ങുന്നത്. യേശുവിന്റെ ശിഷ്യന്മാരെല്ലാവരും അങ്ങനെയായിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. 12 പേരോട് കർത്താവ് ചോദിച്ചു, എന്നെ ആരെക്കുറിച്ച് ആരാന്നാ പറയുന്നത് എല്ലാവരും? അവരിൽ പലരും പറഞ്ഞു, ഏലിയാവാണ്, പ്രവാചകന്മാരിൽ ഒരുവനാണ്, യോഹന്നാൻ എഴുന്നേറ്റ് വന്നതാണ്. എന്നാൽ ഒരുവൻ പറഞ്ഞു, അല്ല, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. ഒരാളെ പറഞ്ഞുള്ളൂ,
ആ പറഞ്ഞാളെ നോക്കിയിട്ട് പറഞ്ഞു, ഇനി പാതാളത്തിന് നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. എന്റെ കൂടെ ഉണ്ടെങ്കിൽ കൈ അടിച്ചു രാമേൻ പറ. ആരാണ് യേശു ദൈവമെന്ന് ഉള്ളിൽ ഗ്രഹിക്കുന്നത്, അവനെ പാതാളത്തിന് ചെയ്യാൻ പറ്റത്തില്ല. പാതാളത്തിന് ശക്തിക്ക് തൊടാൻ കഴിയത്തില്ല. അതുകൊണ്ട് തെസ്സലോനിക്കർ ലേഖനം 1:9 ഓടുകയാണ്. 1:9 പറഞ്ഞത്, 10 പറഞ്ഞത്, സുവിശേഷം നിമിത്തം ജീവനും അക്ഷയതയും ഉണ്ടായെന്ന്. ഇമ്മോർട്ടാലിറ്റി ആൻഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ നീ യേശുവിനെ അറിഞ്ഞ നിന്റെ അകത്ത് ജീവൻ വരും, പിന്നെ നിന്നെ കൊല്ലാൻ പോലും പറ്റത്തില്ല. ഒന്ന് കൈ അടിച്ചു രാമേൻ പറ. നിന്നെ കൊല്ലാൻ പറ്റത്തില്ലെന്നോ? അടുത്തിരിക്കുന്ന ആളോട് പറ, നിന്റെ അകത്തേക്ക് എന്തു വരും? അതാ പറഞ്ഞെ, സാത്താന് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇരുട്ടിന്റെ ശക്തികൾക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല. ആരാണ് അങ്ങനെയായിരിക്കുന്നത്? ആർക്കാണ് അങ്ങനെ ഉള്ളത്? ആർക്കാണ് ആ അനുഭവമുള്ളത്? ആരാണ് യേശുവിനെ ദൈവമെന്ന് അറിഞ്ഞിട്ട് അവനെ സ്വീകരിച്ചത്? അവർക്കാണ് ആ അനുഭവമുള്ളത്. അവരാണ് ഈ രാജ്യത്തിനകത്തുള്ളത്. അവരാണ് ആത്മലോകത്തിനകത്തുള്ളത്. അവരെയാണ് ആർക്കും തൊടാൻ കഴിയാത്തത്. ഒന്ന് കരമുയർത്തി പറഞ്ഞ്, ഞാൻ യേശുവിനെ ദൈവമായി അംഗീകരിക്കുന്നു. സൗരങ്ങളെ, ഇതൊരു മനസ്സിലാക്കല. അതുകൊണ്ട് എഫേസ്യ ലേഖനം എഴുതുമ്പോൾ 1:17 പറഞ്ഞത്, ആരെങ്കിലും യേശുവിനെയും പിതാവിനെയും ഗ്രഹിച്ചാൽ അവന്റെ അകത്തെ കണ്ണു തുറക്കുമെന്ന്. അപ്പൊ കണ്ണു തുറക്കലെല്ലാം കിടക്കുന്നത് യേശുവിനെ അറിയുന്നതില. നീ ഏതെങ്കിലും മതത്തിന്റെ സ്ഥാപകനോ മതത്തിന്റെ വ്യക്തിയോ ആയിരുന്നത് കൊണ്ടല്ല നിനക്ക് കാണാൻ കഴിയുന്നത്, നിന്റെ ഉള്ളുകൊണ്ട് യേശുവിനെ അനുഭവിക്കാൻ കഴിയുന്നത് നിന്റെ ജീവിതത്തെ വ്യത്യാസം വരുത്തുന്നത്. ഒരു ഹീലിംഗ് ഫ്ലോ ഇതിനകത്തുണ്ടായി. ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ രോഗങ്ങൾ അവിടെ ഉണ്ടോ നോക്കിക്കണം. ഒരാള് രോഗിയായി നാളെ വരരുത്. My God is alive. My God is alive. കർത്താവേ, എന്നെ കാണുന്ന കുടുംബങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അവർക്ക് കൂടുതൽ ആത്മീയ ബോധ്യങ്ങൾക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ആരാണോ യേശു ദൈവമെന്ന് ഉള്ളിൽ വിശ്വസിക്കുന്നത്, അതായത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉറപ്പുള്ള ഒരു വ്യക്തിക്ക്, അത് കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ഐ മീൻ പിശാചിൻ്റെ സകല പ്രവൃത്തികളെയും ജയിക്കാൻ കഴിയും. അവൻ എന്ത് ചെയ്യുന്നോ അതിൻ്റെ 100 നമുക്ക് ഈ ലോകത്ത് ചെയ്യാനായി കഴിയും. അല്ലേലൂയ. ഐ മീൻ അതുകൊണ്ടാണ് ദൈവരാജ്യം കാണുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, വീണ്ടും ജനിച്ചൊരു വ്യക്തിക്ക് മാത്രമേ ദൈവരാജ്യം കാണാനേ കഴിയത്തുള്ളൂ. അതായത് ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലത് വ്യക്തമായി ചെയ്യുവാനായി കഴിയും. ഐ മീൻ നിങ്ങൾക്ക് ചിലതിനെ ജയിക്കുക എന്നല്ല, ചില വ്യക്തികളെ ജയിപ്പിക്കുവാനായി കഴിയും. അല്ല, ഐ മീൻ ഇരുട്ട് ചെയ്യുന്നതിൻ്റെ 100 നിങ്ങൾക്ക് ചെയ്യുവാനായി കഴിയും. പിശാചിന് നിങ്ങളെ തൊടുവാനായി കഴിയത്തില്ല. ഹല്ലേലൂയ. ഐ മീൻ ദൈവരാജ്യത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകതയാണിത്. കർത്താവിൻ്റെ ജയത്തോടെ ഐ മീൻ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി, ദേശത്തിന് അനുഗ്രഹമായി കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ഉപയോഗിക്കട്ടെ. ഐ മീൻ നമ്മൾ കേട്ടതുപോലെ വലിയ ശുശ്രൂഷകർ, കർത്താവിൻ്റെ വേലയിലായിരുന്നവർ ഐ മീൻ തൻ്റെ ലൈഫിൽ ആരെയും വെല്ലുവിളിക്കുന്ന വിധത്തിൽ ചിലത് ചെയ്തു. നിങ്ങളുടെ ലൈഫും അങ്ങനെയായിത്തീരട്ടെ, നിങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങനെയായിത്തീരട്ടെ. ആ വിധത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നമുക്കിനി ചില സാക്ഷ്യങ്ങളിലേക്ക് പോകാം. എന്റെ പേര് സുനില ചന്ദ്ര, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. കർത്താവ് ചെയ്ത ഒരു അത്ഭുത സാക്ഷ്യത്തെ പറ്റി സാക്ഷീകരിക്കാനാണ് അയക്കുന്നത്. പ്രാർത്ഥിച്ചതിനെ തുടർന്ന് ജപ്തി ഒഴിവായി പോയി എന്നാണ് ഞാൻ സാക്ഷ്യം. കടബാധ്യത ഉണ്ടായിരുന്നു. ചേച്ചി ഇവിടെ കണ്ണൂരാണോ കാസർഗോഡാണോ? കണ്ണൂർ.
കണ്ണൂരാണ്. കണ്ണൂരിന്ന് 10 ലക്ഷം രൂപയുടെ കടബാധ്യത കാരണം ജപ്തിയായിരുന്നു. എന്നാൽ ജപ്തി നീങ്ങിപ്പോയി. ഒന്ന് കൈയടിച്ചു രാമയൻ പറഞ്ഞു ഹല്ലേലൂയാ. ചേർന്ന് ആരാധിച്ചേ ഹല്ലേലൂയാ. ഇത് മാത്രല്ലേ ഒളിച്ചിട്ടുള്ളൂ, ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. പ്രൊമോഷന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. 1 കോടി രൂപയായിരുന്നു ടാർഗറ്റ് ഉണ്ടായിരുന്നത്. 1 കോടി രൂപയാണ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. വണ്ടർഫുൾ. കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് കർത്താവ് പ്രവർത്തിച്ചു. ബാങ്ക് മാനേജർ ആകുവാന്റെയും കൃപ കൊടുത്തു. ബ്രദറെ, സിസ്റ്ററിന്റെ പേര് രതി എന്നാണ്. രതി, രതി വടക്കാഞ്ചേരി, പാലക്കാട് വടക്കാഞ്ചേരി നിന്ന് വരുന്നു. ഈ സിസ്റ്ററുടെ 2 മക്കളും കഴിഞ്ഞ ഡെലിവറൻസ് മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ ബ്രദർ അങ്ങോട്ട് ദൂത് പറഞ്ഞു, കുഞ്ഞുങ്ങളോട് ദൂത് പറഞ്ഞു. ആ കുഞ്ഞുങ്ങളോട് ദൂത് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലൊരു ഒരു സാമ്പത്തികമായ ഒരു വിടുതൽ ഉണ്ടാവുന്ന ദൂത് പറഞ്ഞു. ആ ദൂത് പറഞ്ഞതിന്റെ 1 ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ രതി എന്ന് പറഞ്ഞ സിസ്റ്റർ RD ഏജന്റ് ആണ്. അവരുടെ അടുത്ത് ഒരു വ്യക്തി നേരിട്ട് വന്നിട്ട് 5 ലക്ഷത്തിന്റെ ഒരു RD എടുത്തു. അപ്പൊ അതുകൊണ്ട് വലിയൊരു സാമ്പത്തികമായ വിടുതൽ ഉണ്ടായി. കൈയടിച്ചു കർത്താവിനെ സ്തുതിച്ച്. അതിൽ നിന്ന് ലഭിച്ച ഒരു ആ നന്മയിൽ നിന്നും ഈ ഹാളിന് സ്പോൺസർ ചെയ്യാൻ അവർക്ക് സഹായിച്ചു. ധാരാളം നന്മയുണ്ടാക്കട്ടെ, വർധന ഉണ്ടായിക്കൊണ്ടേ ഇരിക്കട്ടെ. അവരുടെ ആഗ്രഹമായിരുന്നു ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയും സ്പോൺസർ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കർത്താവ് ഇതിൽ കൂടെ നിവർത്തിക്കാൻ സഹായിച്ചു. രണ്ടാമതൊരു സാക്ഷ്യം പറയുന്നത്, അവരുടെ അമ്മ പുറകിൽ നിൽക്കുന്നത് അവരുടെ ശാന്ത എന്ന് പറഞ്ഞ സിസ്റ്ററാണ്. അവർ പാലക്കാട് മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ അവർക്ക് കൈ പൊന്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നിരുന്നു. അപ്പൊ ബ്രദർ അവർക്ക് വേണ്ടി ദൂത് പറഞ്ഞു. അവർ ബ്രദർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവർ കൈ ഉയർത്തുക മാത്രമല്ല, ബ്രദർ നിർദ്ദേശിച്ചതനുസരിച്ചിട്ട് അവിടെയുള്ള സ്പീക്കർ ബോക്സ് കൈ കൊണ്ട് ഉയർത്തുകയും ചെയ്തു. എനിക്ക് ഓർമ്മയുണ്ട് ചോദിച്ച കൈ കൊണ്ട് പൊക്കിച്ചത്. അതിനുശേഷം കൈക്ക് വേദനയില്ല. അടിപൊളി. കൈയടിച്ച് കത്താണ് സന്തോഷോട് പോയാട്ടെ. ടിവി പ്രഷക സംഗമം തിരുവല്ലയിൽ September 24 ചൊവ്വാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം MDM ജൂബിലി ഹാൾ, തിരുമൂലപുരം. ടിവി പ്രഷക സംഗമം തൃശൂരിൽ September 25 ബുധനാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം കമ്മ്യൂണിറ്റി ഹാൾ, നെഹ്റു നഗർ, കുരിയച്ചിറ, തൃശൂർ. ടിവി പ്രേക്ഷക സംഗമം എറണാകുളത്ത് September 26 വ്യാഴാഴ്ച രാവിലെ 10:30 മുതൽ. സ്ഥലം ടൗൺ ഹാൾ, നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം. ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്കായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഐ മീൻ, പ്രതീക്ഷിക്കാത്തത് അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ശരീരത്തു നിന്ന് ചിലത് അപ്രത്യക്ഷമാവുന്നു, എനിക്ക് ചില സൗഖ്യങ്ങൾ ലഭിക്കുന്നു. ഐ മീൻ, ഞാൻ അനുഭവിച്ചിരുന്ന വേദനയിൽ നിന്ന് അവനെ എന്നെ വിടുവിക്കുന്നു. അതൊരു ദൈവിക സന്ദർശനമാണ്, കർത്താവിൻ്റെ കൃപയാണ്. ആ കൃപ എന്നെ സ്പർശിക്കുന്നത്, ആ ദയ എന്നെ സ്പർശിക്കുന്നത് അത് സാധാരണ കാര്യമല്ല. നിങ്ങളത് അനുഭവിക്കുവാൻ തക്കോണം കർത്താവ് നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. ഒരു നിമിഷം രോഗികളായിരിക്കുന്നവർ, ഭാരത്തോടെ ആയിരിക്കുന്നവർ, ആ വിഷയത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അപ്പോൾ ആ സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ കാണുന്ന ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. അപ്പോൾ ഇന്നിവരുടെ ലൈഫിൽ അവർ അനുഭവിക്കുന്ന വേദനയിൽ നിന്ന്, ശാരീരികമായ വേദനയിൽ നിന്ന്, മാനസികമായ വേദനയിൽ നിന്നും കർത്താവെ അവരെ വിടുവിക്കുന്നതോർത്ത് നന്ദി പറയുന്നു കർത്താവെ. ആ വേദനയെ എടുത്തു മാറ്റുന്ന എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി നന്ദി പറയുന്നപ്പാ. അവരുടെ ജീവിതത്തിൽ നിന്ന് ഭാരം നീങ്ങിപ്പോകുന്ന വിധത്തിൽ കർത്താവെ അതിന്മേൽ സൗഖ്യത്തെ പകരുന്ന അവിടുത്തെ കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. നന്ദി പറയുന്നു അപ്പാ. അമേൻ. ജീവിക്കുന്ന ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഐ മീൻ, ഒരു വ്യക്തിയെ കാണാം, ശരീരത്തിൽ ഒരു മുഴയുണ്ട്. ഐ മീൻ, ഹല്ലേലൂയ. 20 വയസ്സിൽ താഴെയുള്ളൊരു വ്യക്തിയാണ്, വ്യക്തിയുടെ ശരീരത്തിൽ ഒരു മുഴയുണ്ട്. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. കർത്താവിൻ്റെ കരം ആ വ്യക്തിയെ തൊടുകയാണ്. അപ്പം ആ നിൻ്റെ കൃപയ്ക്കായി നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു കർത്താവേ. യേശുവിൻ്റെ നാമത്തിലത് തൻ്റെ ശരീരത്തു നിന്ന് നീങ്ങിപ്പോകട്ടെ അപ്പാ. തൻ്റെ ശരീരത്തു നിന്ന് നീങ്ങിപ്പോകട്ടെ അപ്പാ. തൻ്റെ ശരീരത്തു നിന്ന് നീങ്ങിപ്പോകട്ടെ അപ്പാ. ആ നെഞ്ചിലായിരിക്കുന്ന ആ പ്രയാസം മാറിപ്പോകട്ടെ അപ്പാ. യേശുവെ അവിടുന്ന് ചെയ്തോർത്ത് നന്ദി പറയുന്നു അപ്പാ. ഹല്ലേലൂയ. ഐ മീൻ, അതേപോലെ തന്നെ ആ കാലിന് മുട്ടിന് താഴെയായിട്ട് ഒരു ഞരമ്പ് വന്ന് വീർത്ത് തടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കാണാം. ഹല്ലേലൂയ.
കർത്താവിൻ്റെ സൗഖ്യം ഇപ്പോൾ ചലിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവെ, സൗഖ്യം ചലിക്കട്ടെയപ്പ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സൗഖ്യം ചലിക്കട്ടെയപ്പ. സൗഖ്യം ചലിക്കട്ടെയപ്പ. താങ്ക് യു ജീസസ്, താങ്ക് യു ജീസസ്. ആമീൻ. കർത്താവെ, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുത്തെ കൃപയ്ക്കായി നന്ദിയപ്പ. സമൃദ്ധിയുടെ അനുഭവം ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. സമൃദ്ധിയുടെ അനുഭവം ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. സ്വർഗീയ പിതാവെ, അവിടെ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടെ. നൈ സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമീൻ. കർത്താവിൻ്റെ കൃപയിലും സ്നേഹത്തിലും നമുക്കായിരിക്കാം. ഗോഡ് ബ്ലെസ് യു.